എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഗാർഡൻ ടൂറാണ്. ഞാൻ സ്വന്തമായി നിർമ്മിച്ച കുറച്ച് ചെറിയ ഇൻഡോർ ചട്ടികളും പിന്നെ കുറച്ച് ചെടികളെയും, വളരെ കുറച്ചേ ഉള്ളൂ. വലിയൊരു ഗാർഡൻ ടൂർ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സംഭവമാണെന്ന് വിചാരിക്കരുത്. ഈ കാണുന്ന അഗ്ലോണിമയാണ്. ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ വെറൈറ്റിയിൽ വരുന്നതാണ്. ഈ രണ്ട് ചട്ടികളും ഞാൻ തന്നെ വീട്ടിലുണ്ടാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് ചെടിയും ചട്ടികളും ഒന്നും എനിക്ക് ചിലവില്ലാതെ എന്ന് പറഞ്ഞാൽ ചെറിയ ചിലവിൽ മാത്രം ഉണ്ടാക്കിയെടുത്തതാണ്. അതിനെ ഉപയോഗിച്ചിട്ടുള്ളത് വീട്ടിൽ തന്നെയുള്ള ഒന്ന് രണ്ട് പാത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ആ ചട്ടികൾ നിർമ്മിച്ചിട്ട്. പിന്നെ വൈറ്റ് സിമെൻറ്റ് കൊടുത്തിട്ട് ഇനാമൽ പെയിൻ്റ് അടിച്ചു. അങ്ങനെയാണത് ഉണ്ടാക്കിയെടുത്ത്. ഇത് ലക്കി ബാമ്പു ആണ്. ഈ ഒരു ചട്ടി നിങ്ങൾക്ക് അറിയണുണ്ടാവും, തുണി ഉപയോഗിച്ചിട്ടാണ്. തുണി സിമെൻറ്റിൻ്റെ ഗ്രൗട്ടിൽ മുക്കിയിട്ട് നമ്മളൊരു ഏതെങ്കിലും ഒരു പാത്രത്തിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ തുണി അങ്ങനെ ഉണങ്ങിയിട്ട് പാത്രത്തിൻ്റെ ഷേപ്പിൽ കിട്ടും. അങ്ങനെ ഉണ്ടാക്കിയെടുത്ത ചട്ടിയാണ്. ഇത് ശരിക്കും ഒരു ബൾബിൻ്റെ ഹോൾഡറാണ്. നല്ലൊരു ഫ്ലവർ പോലെ നിൽക്കുന്ന ബൾബിൻ്റെ ഹോൾഡറിലാണ് സിമെൻറ്റും തുണിയും കൂടി ഉപയോഗിച്ചിട്ട് ഈ ചട്ടി നിർമ്മിച്ചത്. ലക്കി ബാമ്പു നല്ലൊരു ഇൻഡോർ പ്ലാന്റ് എന്നുള്ള രീതിയിൽ വെച്ചതാണ് കേട്ടോ. ചിലരൊക്കെ അത് ചില പ്രത്യേക സ്ഥാനങ്ങളിൽ വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യം വരും എന്നൊക്കെയുള്ള വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കങ്ങനെയൊന്നും വിശ്വാസങ്ങളൊന്നും ഇല്ല. ഞാനൊരു ചെടി എന്നുള്ള രീതിയിൽ ഉപയോഗിച്ചു എന്ന് മാത്രം. ഇത് സിംഗോണിയമാണ് ഈ ചെടി. ഈ ചട്ടിയും നിർമ്മിച്ചിരിക്കുന്നത് ഐസ്ക്രീം ബോട്ടിലുകൾ ഉപയോഗിച്ചിട്ടാണ്. ഇതും അങ്ങനെ തന്നെയാണ്. ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ ഒരു വേറൊരു വെറൈറ്റിയാണ്. ചെറിയ ഇലകളായിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ്. ഐസ്ക്രീം ബോട്ടിൽ തന്നെയാണ് ഇവിടെയും എടുത്തിട്ടുള്ളത്. ഈ പ്ലാന്റിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് എൻ്റെ ഒറിജിനൽ പ്ലാന്റ്. അതിൻ്റെ ചെറിയൊരു കുഞ്ഞു തൈയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇൻഡോറിലും ഔട്ട്ഡോറിലും വളരുന്നൊരു ചെടി തന്നെയാണിത്. ഈ ചട്ടിയും ഐസ്ക്രീം ബോട്ടിൽ ഉപയോഗിച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് സിംഗോണിയമാണ്. ഇതും അതുപോലെ ചെറിയ പാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കിയ പോട്ടുകളാണ്. വയലറ്റ് ഹേർട്ട് എന്നാണ് ഈ പ്ലാന്റിൻ്റെ പേര്. ബോട്ട് ലില്ലി എന്നും പറയാറുണ്ട്. ഇത് സിംഗോണിയത്തിൻ്റെ കുഞ്ഞു തൈയാണ്. അത് ആ വലുപ്പത്തിൽ തന്നെ കിട്ടിയതാണ്. ഇതും അതന്നെ സിംഗോണിയമാണ്. ഇതും സിംഗോണിയം തന്നെയാണ്. ഈ ചട്ടിയും വീട്ടിൽ നിർമ്മിച്ച തന്നെയാണ്. ഇതിൽ രണ്ട് കളറ് പെയിൻ്റ് അടിക്കാൻ വേണ്ടി ഞാൻ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ചട്ടി ഉണങ്ങിയതിന് ശേഷം വൈറ്റ് സിമെൻ്റ് അടിച്ച് അതിൽ ഇൻസുലേഷൻ ടാപ്പ് ചുറ്റി. ബ്ലാക്കും വൈറ്റും ആണ് എനിക്ക് കളറ് വേണ്ടതുകൊണ്ട് ഞാൻ ബ്ലാക്ക് പെയിൻറ്റ് ഇനാമൽ പെയിൻ്റ് അതിലടിച്ചു. എന്നിട്ട് ആ ഇൻസുലേഷൻ ടാപ്പ് നമ്മളാ ചുറ്റിയ ഭാഗത്തു നിന്നും പറിച്ചെടുക്കുക. അത് പറിച്ചെടുക്കുന്ന സമയത്ത് ആ ഭാഗം വൈറ്റായിട്ടും മറ്റേ ഭാഗം ബ്ലാക്കായിട്ടും കിട്ടും. ഒന്നുകൂടി ക്ലിയറായിട്ട് ഫിനിഷിങ് ആവാൻ വേണ്ടിയിട്ട് വെള്ള കളറ് ഉള്ള ഭാഗങ്ങളിൽ ഒന്നുകൂടി ഇനാമൽ പെയിൻറ്റ് വീണ്ടും ഒന്നുകൂടി അടിച്ചു കൊടുത്തു. ഈ രണ്ട് ചട്ടികളും അങ്ങനെ നിർമ്മിച്ചതാണ്. ഈ ചട്ടിയിൽ സ്നേക്ക് പ്ലാന്റാണ് ഉള്ളത്. ഇത് കിച്ചൻ്റെ ജനാലയിൽ ബോട്ടിലുകളിൽ വെള്ളം നിറച്ച് വെറുതെ വെച്ചിട്ടുള്ള ചെടികളാണ്. ഇത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് മണി പ്ലാന്റ്. ഇതും സിംഗോണിയമാണ്. സിംഗോണിയം വെള്ളത്തിലും നന്നായിട്ട് വളരും. വെള്ളത്തിലിട്ട് വെച്ചാലും വളരും. അപ്പോൾ ഇതാണ് എൻ്റെ ഗ്രേറ്റ് ഇൻഡോർ ഗാർഡൻ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.